ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു മരിയ ഹാപ്പി ഹോം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മളൊരു കുഞ്ഞൊരു യാത്ര പോയതാണ്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ചാവക്കാട് കടപ്പുറമാണ്. ഇപ്പോൾ എല്ലാവരും ഇതിന് ബ്ലാങ്ങാട് ബീച്ച് എന്നൊക്കെയാണ് പറയണത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മുടെ ചാവക്കാടിക്ക് പോകാമെന്നാണ് പറഞ്ഞിരുന്നത്. കുറേ നാളായി ജോ പറയണു കടൽ കാണാൻ പോകണം എന്നുള്ളത്. ബീച്ചിനോട് ചേർന്നിട്ട് ഇങ്ങനെ ഒരു പാർക്കുള്ളത് കുട്ടികൾക്കും ഒരു രസമാണ്. ഞങ്ങൾ പോയതൊരു സൺഡേ ആണ്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ കുട്ടികളും ബീച്ചിലായാലും പാർക്കിലായാലും ഒക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം ജോനെ ഫസ്റ്റ് കൊണ്ടുപോയത് നമ്മുടെ പാർക്കിലേക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കണ്ട നമ്മുടെ മോനെ പ്രാന്താണ്. അപ്പോൾ പിന്നെ വെയിലൊന്ന് ആറട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവനെ പിടിച്ച് നിർത്തിയേക്കായിരുന്നു പാർക്കിൽ. അവന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവനെപ്പോഴും വെള്ളത്തേക്ക് പോകണമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഒരു കുട്ടി പാർക്കിലുള്ള കുട്ടികളെ അതിനെ കേട്ട് ജോ ഒന്ന് എന്താ പറയുക, ജോക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളിൽ കളിക്കാനും കയറാനൊക്കെ ഒരു പേടിയായിരുന്നു. അപ്പോൾ ആ കുട്ടി ജോനൊന്ന് ഉഷാറാക്കി എടുക്കാനായിട്ട് അവൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഉണ്ണിക്കറിയില്ലേ, ഉണ്ണിക്ക് പേടിയാണോ, ജോൻ്റെ മുഖം ഒന്ന് നോക്കി നോക്കിയേ, ജോൻ്റെ മുഖം കണ്ടാൽ അറിയാം എവിടെയോ എന്തോ ഒരു ഭയം ഉള്ളിൽ നിൽക്കണ പോലെ ഇല്ലേ. പിന്നെ ആൾ ചില്ലായി വന്നു. ഞാനിപ്പോഴും പറയുന്ന പോലെ ഇങ്ങനെയുള്ള കുഞ്ഞു യാത്രകളാണ് നമ്മുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത്. അതിനുവേണ്ടി ഒരുപാട് പൈസയൊന്നും മാറ്റി വയ്ക്കേണ്ട കാര്യമില്ല. നമ്മുടെ 10,000 രൂപയുടെ ബഡ്ജറ്റിൽ നമ്മൾ എത്ര രൂപയെ മാറ്റി വെച്ചതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കൂ കേട്ടോ. അപ്പം അറിയാൻ പറ്റും ഒരു 10,000 രൂപ മാസ വരുമാനമുള്ള ഒരു ഫാമിലിക്ക് എങ്ങനെ ഇത്തരം കാര്യങ്ങളും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ബഡ്ജറ്റ് സെറ്റാക്കുക എന്നുള്ളത് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് കുറേ കാശ് മുടക്കി എന്താ പറയുക, വലിയ ടൂറ് പോകണമെന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഇപ്പോഴും പറയുന്ന പോലെ പാർക്കിലോ ബീച്ചിലോ ഒന്നും പറ്റിയില്ലെങ്കിൽ അടുത്തുള്ളൊരു മല കാണാനോ പുഴ കാണാനോ ഒക്കെ എന്താ പറയുക ഫാമിലിയും കൊണ്ട് പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നമ്മളും ഫാമിലി മെമ്പേഴ്സും തമ്മിലുള്ള ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക, അതാണ് ഞാനതിൽ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഗ്രോ ടുഗദർ, സെലിബ്രേറ്റ് ടുഗദർ ആൻഡ് ക്രിയേറ്റ് മെമ്മറീസ് ടുഗദർ. എനിക്കെന്താണെന്നറിയില്ല, ഈ ഒരു 3 ടേംസ് എനിക്ക് വളരെ എന്താ പറയുക ഒരു ഇഷ്ടമാണ്. അതിൽ കൂടുതലും ക്രിയേറ്റ് മെമ്മറീസ് ടുഗദർ. നമ്മളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നവരായിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്ത ഓരോ ഓർമ്മകളും കാര്യങ്ങളല്ലേ ഉണ്ടാവുള്ളൂ എപ്പോഴും. ഞാനങ്ങനെ വിശ്വസിക്കുന്നു. പിന്നെ എനിക്കറിയാം, ഞാൻ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊന്നും അത്ര വലിയ പ്രോയൊന്നുമല്ല. അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ അറിയാം. തുടക്കലായിട്ടുള്ളൂ, എല്ലാം അങ്ങോട്ട് ശരിയാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസം അതാണല്ലോ എല്ലാം എന്ന് പറയണത്. നമ്മുടെ ചാനലിൽ നമ്മൾ എല്ലാ ടൈപ്പ് വീഡിയോസ് ഇടാറുണ്ട്. ഫിനാൻസിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്, കുക്കിങ്ങിന് ഇടാറുണ്ട്, വ്ളോഗ് ഇടാറുണ്ട്, ട്രിപ്പിൻ്റെ ഇങ്ങനത്തെ ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുള്ളതെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കുറച്ചധികം വീഡിയോസ് നമുക്ക് അതിൽ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആയ കാരണം എന്താ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളൊരു രൂപമില്ല, അതാണ് സത്യം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹം സബ്സ്ക്രൈബ് ചെയ്തിട്ടും ലൈക്ക് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ നിങ്ങളെനിക്ക് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ചാവക്കാട് കടപ്പുറം, പിന്നെ തൃശ്ശൂർ എക്സിബിഷൻ, തൃശ്ശൂർ പാർക്ക് എന്നൊക്കെ പറയുമ്പോൾ ഒരു നൊസ്റ്റാളജിയാണ്. അപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി നമ്മൾ ലാവിഷായിട്ടുള്ള ടൂർ പോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡാഡി നമ്മളെ കൊണ്ടുവരുന്ന സ്ഥലങ്ങളാണ് ഈ ചാവക്കാട് കടപ്പുറം. പക്ഷേ അന്നത്തേനെ സംബന്ധിച്ച് ഇന്ന് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഈ ചാവക്കാട് കടപ്പുറത്തുണ്ട് കേട്ടോ. അന്ന് നമ്മളങ്ങനെ അത്ര ലാവിഷായിട്ട് ഊട്ടിക്ക് പോകുക അല്ലെങ്കിൽ കൊടൈക്കനാലിൽ പോകുക അങ്ങനെയുള്ളൊരു ചിന്തയില്ല. വല്ലപ്പോഴും നമുക്ക് കിട്ടുന്ന കടൽ കാണാൻ പോലും പാർക്കിൽ പോലും. പിന്നെ വെക്കേഷനിലുണ്ടായിരുന്നു ഒരു ദിവസം നമുക്ക് നമ്മളെ കൊണ്ടുപോകും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാവക്കാട് കടപ്പുറമല്ല, നമ്മുടെ തൃശ്ശൂർ എക്സിബിഷൻ ഉണ്ടാവും പൂരത്തിനോടനുബന്ധിച്ച്. അപ്പോൾ വെക്കേഷനിൽ ഒരു ദിവസം എക്സിബിഷൻ കാണാം, പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം, രാത്രി സിനിമ കാണാം. അതാണ് എൻ്റെ മനസ്സിലൊക്കെ ഒരു എന്താ പറയുക ലാവിഷ് ഡേ എന്ന് പറയണത് അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ വലുതായപ്പോഴാണ് പിന്നെ അന്ന് ഉള്ള എൻ്റെ ഈ പ്രായത്തിലുള്ള 90s കിഡ്സിന് എല്ലാവർക്കും ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അന്ന് വന്നിരുന്ന ഒരു ഇടമാണ് നമ്മുടെ ഈ ചാവക്കാട് കടൽ കാണാൻ വരവുണ്ടായിരുന്നത്. അത് കൊല്ലത്തിലൊരിക്കൽ. ഞങ്ങളെല്ലാവരും നല്ല രീതിക്ക് തന്നെ അടിച്ചു പൊളിച്ചു എന്ന് പറയാം. പിന്നെ ജോയൊക്കെ വെള്ളത്തിൽ കിടന്ന് ഭയങ്കര ആറാടായിരുന്നു. പിന്നെ ഇവിടുത്തെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല നീറ്റും ക്ലീൻ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനോ അങ്ങനെ കാര്യങ്ങൾക്കൊന്നും ഒരു ഇഷ്യൂസൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പാക്കിങ്ങും വൺ സെറ്റപ്പായിരുന്നു. ജോക്കിലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു. കാര്യങ്ങൾക്കൊന്നും ഒരു ഇതുണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായിട്ട് നന്നായി എൻജോയ് ചെയ്യാനൊക്കെ പറ്റി. അവനെ എത്ര വിളിച്ചിട്ട് അവൻ വെള്ളത്തിൽ നിന്ന് കയറുന്ന തന്നെ ഉണ്ടായിരുന്നില്ല. ഒരുവിധം എന്താ പറയുക, നമ്മൾ അവനെ വിളിച്ച് കരയ്ക്ക് കയറ്റുക, അവൻ വീണ്ടും വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോവുക, അങ്ങനെയുള്ളൊരു ഇതായിരുന്നു. അത്രയും അവൻ എന്താ പറയുക ഇഷ്ടപ്പെട്ടു, അടിച്ചു പൊളിച്ചു എന്ന് വേണമെങ്കിൽ
പറയാം. പിന്നെ ഇവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്. അതേമാതിരി കടലിൽ കൂടെ നമുക്ക് സ്പീഡ് ബോട്ടിലൊക്കെ പോകാൻ വേറെയും കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നാൾ വന്നപ്പോൾ കുതിര ഉണ്ടായിരുന്നു, കുതിരപ്പുറത്ത് പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മോനെ പിന്നെ വെള്ളത്തിൽ കളിക്കാനായ കാരണം, താല്പര്യമായ കാരണം നമ്മൾ പിന്നെ വേറൊന്നും നോക്കിയില്ല, വെള്ളത്തിൽ കളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയതാണ്. പിന്നെ ഈ ബാക്കിൽ കാണുന്നത് മുഴുവൻ ഈ മരങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി സ്പേസാണ്. നല്ല തണുത്ത കാറ്റും നല്ലൊരു ഫീലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതാണ് കേട്ടോ ആ പറഞ്ഞ മരങ്ങളുള്ള ആ ഒരു സ്ഥലം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ, ലവ് യു ഓൾ.